Thank you.
Thank you.
行かせる気が We're going to start the Sunday morning prayers. May I ask everyone to please move forward. There's plenty of seats in the front, so the folks coming later can sit in the back. May I ask everyone to please move forward, if at all possible, and not to congregate towards the rear of the auditorium. Thank you. One more announcement. May I ask everyone to please turn off all cell phones. If you have your cell phone on, it was going to cause interference with the microphones, and it's going to be a disturbance for everyone. So please turn off all cell phones or other electronic devices in your pockets. Please turn off all cell phones and other electronic devices in your pockets during the prayers and the Qurbana. And I ask again everyone to please move forward. There are plenty of seats in the front. We have a full house, so please come forward and sit in the front, especially the children. If they can come forward, I appreciate it. Amin. Tanda mahu dudalaga semua provin nadi guna berwalaya dengan tabrakan. Parisutan. Thank you.
ദൈവമേ പരിശുദ്ധനാകുന്നു. സന്തുഷ്ടരായ ഞങ്ങളുടെ ഓരോ
Thank you.
Thank you.
Thank you.
Yeah.
Passions that are at war in your members. You desire and do not have, so you kill, and you covet and cannot obtain, so you fight and wage war. You do not have because you do not ask. You ask and do not receive because you ask wrongly, to spend it on your passions. Unfaithful creatures, do you not know that friendship with the world is enmity with God? Therefore, who wishes to be a friend of the world makes himself an enemy of God. Or do you suppose it is in vain that the scripture says, he yearns jealously over the spirit,
which he has made to dwell in us, but he gives more grace. Therefore it says, God opposes the proud, but gives grace to the humble. Submit yourselves therefore to God, resist the devil and he will flee from you. Draw near to God and he will draw near to you. Cleanse your hands, you sinners, and purify your hearts, you men of double mind, be wretched and mourn and weep. Let your laughter be turned into mourning and your joy to dejection. Humble yourselves before the Lord and he will exalt you. I'll be by the hand. മങ്ങിക്കൊണ്ടിരുന്ന തേജസിന്റെ തിരവതാരം ഇസ്രായേൽക്കാർ ദർശിക്കാതിരിക്കാൻ വേണ്ടി മുഖത്ത് മൂടുപടം ധരിച്ച മോശയെ പോലെ തന്നെയാണ് ഞങ്ങൾ. അവരുടെ മനസ്സ് കടുപ്പമേറിയതായിരുന്നു. അവർ പ്രയപ്രമാണം വഹിക്കുമ്പോൾ അതേ മൂടുപടം ഇന്നും അവശേഷിക്കുന്നു. എന്നാൽ ക്രിസ്തുവിലൂടെ മാത്രമാണ് അത് നീക്കപ്പെടുന്നത്. അത് ഇന്നും മോശയുടെ ഗ്രന്ഥം വായിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ഒരു മൂടുപടം കിടക്കുന്നുണ്ട്. എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു. കർത്താവ് ആത്മാവാണ് കർത്താവിന്റെ ആത്മാവ് നടന്ന് സ്വാതന്ത്ര്യമുണ്ട്. യുവാതിൽപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായകത്താണ്. ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധാമത്തായി സ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ പരിശുദ്ധാകന്യകമറിയാമിൽ നിന്ന് ശരീരമെടുത്ത ജീവന്റെ വചനമായ ദൈവം
നമ്മുടെ ദൈവവും രക്ഷിതാവുമായ യേശു തമ്പുരാന്റെ പരസ്യ ജീവിതകാലത്തെ പ്രാരം അരുളി ചെയ്തു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാമെന്ന് അവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. അവൻ രണ്ടാമന്റെ അടുത്ത് ചെന്ന് അത് തന്നെ പറഞ്ഞു, അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി, ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത്? അവ പറഞ്ഞു രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുൻപേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങളിൽ നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു, നിങ്ങളത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുദമിച്ചിട്ടില്ല എന്നതാണ് അരുളി ചെയ്തു. പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സന്യസ്തരെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഈ കൺവെൻഷന്റെ അവസാന ദിവസമായ ഇന്ന് ഒരു കൂട്ടായ്മയായി ഒന്നിച്ചുകൂടി വന്നിരിക്കുന്ന നമുക്ക് ഈ ഞായറാഴ്ച ദിവസത്തെ വിചിന്തനത്തിനായിട്ട് സഭാമാതാവ് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ശ്രീമത്തായുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതലുള്ള ദൈവവചനങ്ങളാണ്. ഈ സുവിശേഷ ഭാഗം ക്രിസ്തീയ ജീവിതത്തിന്റെ വലിയൊരു സത്യം വിളിച്ചറിയിക്കുകയാണ്. കർത്താവായ ഈശോയിൽ വിശ്വസിക്കുന്നവരാണ് സ്വർഗരാജ്യം പ്രാപിക്കുന്നത് എന്നുള്ള സത്യം വിളിച്ചു പറയുകയാണ്. ഈ ദൈവവചനം നമ്മുടെ ഈ കൺവെൻഷന്റെ ചിന്താവിഷയത്തോട് ചേർന്നു പോകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ബ്ലസ്സഡ് ജോൺ പോൾ സെക്കൻഡ് അദ്ദേഹത്തിന്റെ ഫെയ്ത്ത് ആൻഡ് റീസൺ എന്ന് പറയുന്ന ചാക്രിയ ലേഖനത്തിൽ ഒരു അപകടത്തെ കുറിച്ച്, വരാനിരിക്കുന്ന ഒരു അപകടത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി. എല്ലാവരും ആവശ്യപ്പെട്ടു, too much emphasis on the human subjectivity. We have emphasized human subjectivity to the extent of neglecting the transcendental truths. This is dangerous. പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിസ്സാരവൽക്കരിക്കുകയും സ്വർഗത്തെയും നരകത്തെയും കുറിച്ച്, നമ്മുടെ പ്രത്യാശയെ കുറിച്ച്
ചിന്തിക്കാതെ മനുഷ്യരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ചിന്തയിലേക്ക് കടന്നു പോകുന്നു. ഇത് അപകടകരമാണെന്ന് തന്റെ ശാസ്ത്രീയനെ ദേവനത്തിന് മാർപ്പാപ്പ മുന്നറിയിക്കുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ പോർട്ടാ ഫീഡേ എന്ന തിരുവെഴുത്തിലൂടെ ഇന്നത്തെ ലോകത്ത് കാണുന്ന വലിയൊരു അപകടത്തെ കുറിച്ച് നമുക്ക് നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ ചേഞ്ച് ആൻഡ് കൾച്ചറൽ ചേഞ്ച്, ഇത് രണ്ടും ഇന്നത്തെ സമൂഹത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എന്താണ് ഇതിന്റെ ഫലം? ക്രിസ്തീയ ജീവിതം 2000 വർഷങ്ങളായിട്ട് അനുഭവിച്ചറിഞ്ഞ സമൂഹത്തിൽ ഇന്ന് വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥ കാണപ്പെടുന്നു എന്ന് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകുന്നു. ഒക്ടോബർ മാസത്തിൽ നടക്കുവാനിരിക്കുന്ന സിനഡിന്റെ ഇൻസ്ട്രുമെന്റൽ ലബോറട്ടറീസ് അതിനകത്ത് അല്ലെങ്കിൽ അതിന്റെ പ്രിപ്പറേഷൻ ആയിട്ട് നൽകിയിരിക്കുന്ന ആ ഡോക്യുമെന്റിൽ മാർപ്പാപ്പ അതിനെ ഇങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, ഇന്നത്തെ ലോകത്തെ ഇന്റീരിയർ ഡെസേർട്ട് എന്നാണ്. പുറത്ത് നോക്കുമ്പോൾ നമുക്ക് ധാരാളം കാര്യങ്ങൾ കാണുവാൻ സാധിക്കുന്നു, ഒത്തിരി നന്നായി എഴുതുന്നു. ടുഡേസ് കമ്മ്യൂണിക്കേഷൻ മീഡിയ വേൾഡ് ഈസ് ജസ്റ്റ് ലൈക്ക് എ വില്ലേജ് നൗ, ലോകം തന്നെ ഒരു ഗ്രാമമായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഒരു ഇന്റീരിയർ ഡെസേർട്ട് അനുഭവപ്പെടുന്നു എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള ഫണ്ടമെന്റൽ ഫെയ്ത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കർത്താവായ ഈശോമിശിഹ പത്രോസ് ശ്ലീഹായെ നോക്കി പറഞ്ഞു, മാൻ ഓഫ് ലിറ്റിൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് ലാക്ക് ഓഫ് ഫെയ്ത്ത്, വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ മനുഷ്യർക്ക് പറ്റിപ്പിടിക്കുവാനൊന്നുമില്ല, നിരാശരായി ജീവിക്കുന്നു. അതിന് മാർപ്പാപ്പ ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ഇന്ന് നമുക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന മാർഗം ആണ് ന്യൂ എവാഞ്ചലൈസേഷൻ ആൻഡ് എവാഞ്ചലൈസേഷൻ. സഭ എവഞ്ചലൈസ്ഡ് ആകണം, അതേ സമയത്ത് തന്നെ എവഞ്ചലൈസിംഗ് ചർച്ച ആയിരിക്കണം. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ പുനരേക്യ പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടറായ സെർവന്റ് ഓഫ് ഗോഡ് മാർ ഇബാനിയോസ് ഹാഡ് ദ സെയിം വിഷൻ. മാർ ഇബാനിയോസ് തിരുമേനി ആഗ്രഹിച്ചത് എൻ എവഞ്ചലൈസ്ഡ് ചർച്ച്, an evangelizing church. മാരിമാനിയോസ് പിതാവ് അന്ന് സഭയിൽ ഏറ്റവും വലിയൊരു നവീകരണം ആവശ്യപ്പെട്ടു. ഈ ന്യൂ എവഞ്ചലൈസേഷൻ എന്ന് പറയുന്നത് തന്നെ നവീകരണമാണ്. ഇറ്റ് ഈസ് എ പെർമനന്റ് റിന്യൂവൽ, പെർമനന്റ് റിന്യൂവൽ ഇൻ അവർ ചർച്ച് ലൈഫ്, ഫെയ്ത്ത് ലൈഫ്. ആൻഡ് അറ്റ് ദ സെയിം ടൈം വെൻ യു ബിക്കം എവഞ്ചലൈസ്ഡ് you become an evangelizing church. Marivani's pidav ee sabha evangelizing church aayikkanamennu aagrahichathu kondaanu njan inde vida nilkkunnathu. Nammude valangara kattolika sabha innu pratheechu keralathile kelimanur thodangi kanyakumari vareyulla bhagam direct evangelization de fruit. മാർത്താന്റെ ജീവിതയിൽ നിന്ന് ജനിച്ചു വളർന്ന് തമിഴ് ഭാഷയിൽ പഠിച്ചു വളർന്ന് അവിടെ ഇന്ന് ഞങ്ങൾ 51 അച്ഛന്മാരുള്ള അവിടുന്ന് തന്നെ ഒരു പിതാവുള്ള ഒരു സഭയായിട്ട് നമുക്ക് പർട്ടിക്കുലർ ചർച്ച് അലയിൽ രൂപതയായിട്ട് വളർന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈ സഭയ്ക്ക് ആദ്യം മുതൽ തന്നെ മാരിമാനിയോസ് പിതാവ് വ്യക്തമായിട്ടുള്ള ഒരു ദർശനം നൽകി, ഈ സഭ എവഞ്ചലൈസ്ഡ് ആൻഡ് എവഞ്ചലൈസിംഗ് ചർച്ച് ആയിരിക്കണം. നമുക്ക് ലഭിച്ച വിശ്വാസം മാത്രമാ സ്ലേഹായിലൂടെ കർത്താവിൽ നിന്നുള്ള സുവിശേഷം മുഴുവനും നമുക്ക് ലഭിച്ചു. അത് നമ്മുടെ ലോകം മുഴുവനും ജീവിച്ചു കാണിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്
നിങ്ങളും ഞാൻ എങ്ങനെയാണ് എവഞ്ചലൈസിംഗ്? എവഞ്ചലൈസ്ഡ് ചർച്ച് എന്ന് പറയുമ്പോൾ റിന്യൂവൽ ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ധാരാളം നമുക്ക് പഠിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. എന്നാൽ എവഞ്ചലൈസേഷൻ, എവഞ്ചലൈസിംഗ് ചർച്ച് ആകുന്നത് എങ്ങനെയാണ്? അത് അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ, ദ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് എവഞ്ചലൈസേഷൻ ഈസ് വിറ്റ്നസ്. രണ്ട് തരത്തിലുള്ള വിറ്റ്നസിംഗ് ആണ് നമുക്കുള്ളത്, ഇൻഡിവിജ്വൽ വിറ്റ്നസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ വിറ്റ്നസ്. ഇൻഡിവിജ്വൽ വിറ്റ്നസ് ഈസ് ഈസി ടു അണ്ടർസ്റ്റാൻഡ്. യു നോ ദാറ്റ് നമ്മുടെ ജീവിതം കർത്താവായ യേശു മെസ്സീഹായിലൂടെ അവിടുത്തെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുമ്പോൾ, അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് സാക്ഷ്യം നൽകാൻ സാധിക്കും. ഇന്നത്തെ ലോകം ആവശ്യപ്പെടുന്നത് വേർഡ്ലെസ് വിറ്റ്നസ്. വാക്കുകളല്ല, പ്രവൃത്തികളാണ് ഇന്ന് ആവശ്യപ്പെടുന്നത്. അത് നമുക്ക് സാധിക്കും. ഈ സുവിശേഷ ഭാഗത്തിൽ ഒരു ചോദ്യം നിങ്ങൾ കേട്ടു, ആരാണ് പിതാവിന്റെ ഹിതം നിറവേറ്റിയത്? എവിടെയാണ് പിതാവിന്റെ ഹിതം ഇരിക്കുന്നതെന്ന് ഒന്നാമത്തെ സങ്കീർത്തനം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ രണ്ട് മാർഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ട് രീതിയിലുള്ള മനുഷ്യരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് നീതിമാൻ, മറ്റൊന്ന് നാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന ദുഷ്ടൻ. നീതിമാന്റെ ജോലി എന്താണ്? അവൻ രാത്രിയും പകലും ദൈവത്തിന്റെ കൽപ്പനകൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ നിയമം എന്ന് പറയുന്നത് 10 കൽപ്പനകളിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ഹിതം അതിന്റെ പൂർണ്ണതയിൽ സ്വീകരിച്ച ഏക വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ നന്മ മാത്രം ചെയ്തുകൊണ്ട് കടന്നുപോയത്. തമിഴിൽ വളരെ ഫേമസായിട്ടുള്ള ഒരു കവിയാണ് തിരുവള്ളുവർ. ദൈവം പുലവർ എന്നാണ് തമിഴിൽ പറയുന്നത്. അദ്ദേഹം എഴുതിയ 1333 പാട്ടുകളുണ്ട്. ഒരു പാട്ടിന് 7 വാക്കുകളേ ഉള്ളൂ. കന്യാകുമാരി ചെന്നാൽ മുമ്പേ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്യൂ കാണപ്പോ. ഒരു പാട്ട് ഇതാണ്: വയ്യത്തുൾ വാഴ്വാങ്ക് വാഴ്വൻ വാറുകയും ദൈവത്തുൾ വയ്ക്കപ്പെടും. ഈ ലോകത്ത് ഒരു ജീവിക്കേണ്ട രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ ദൈവത്തിലായിരിക്കും. ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവമായ കർത്താവ് നമുക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നു 10 കൽപ്പനകൾ. അതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ദൈവത്തിലായിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കർത്താവിനോടുള്ള കൂടെയുള്ള ഒരു ജീവിതമാണ്. ഈ ജീവിതം എവിടേക്കാണ് പോകുന്നത്? കർത്താവിലേക്ക് തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ആ രക്ഷാകര ജീവിതം, ജനനം, പാടുവീടകൾ, മരണം, ഉയിർപ്പ്, ഈ ഓരോ രഹസ്യങ്ങളും നമ്മൾ ധ്യാനിക്കുന്നത് വഴിയായിട്ട് ഈശോയുമായി ഒന്നിച്ച് വിശ്വാസമർപ്പിച്ച് യേശുവിനിലേക്ക് തന്നെ നടന്നു നീങ്ങുന്നു. ഈ ജീവിതത്തിലെ കൽപ്പനകൾ അനുസരിക്കുകയും ദൈവഹിതം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് സാക്ഷ്യം നൽകാൻ സാധിക്കും. We can make the word of God visible in our life, in our life. The second witnessing is institutional witnessing. എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ വിറ്റ്നസ്സിംഗ് സ്ഥാപിക്കുന്നത്? നമ്മൾ ചിന്തിച്ചേക്കാം, പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ വിറ്റ്നസ്സിംഗ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് നമ്മുടെ കോളേജുകളും സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെയാണ്. അത് ശരിയാണ്. ഈ സ്ഥാപനങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം സുവിശേഷ മൂല്യങ്ങൾ വിളിച്ചറിയിക്കുന്നതായിരിക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ദ ബേസിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈസ് എ ഫാമിലി. കുടുംബമാണ് ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ. The only institution which God has instituted is the family. All other institutions came in the inspiration of the Holy Spirit, but the basic cell of the society and of the church is the family. That is instituted by God Himself. എല്ലാവരും 2000 വർഷത്തില് പറഞ്ഞു, 2000 വർഷം തികയുന്നു, ഇതോടുകൂടി ലോകം അവസാനിക്കും. 2004 സുനാമി വന്നു, എല്ലാവരും ഭയപ്പെട്ടു, ഇതോടുകൂടി ഈ ലോകം അവസാനിക്കും.
ഇപ്പോഴും ചിലർ പറയുന്നുണ്ട് 2012 ലോകം അവസാനിക്കും എന്നാണ് തോന്നുന്നത്. എന്നാൽ ഞാൻ ചിന്തിക്കുകയാണ്, ഈ ലോകം അവസാനിക്കുന്നത് എപ്പോഴാണ്? കുടുംബം എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് ഇല്ലാതാകുന്നോ അന്ന് ലോകം അവസാനിക്കും. കാരണം സമൂഹത്തിന്റെയും സഭയുടെയും ബേസിക് സെൽ എന്ന് പറയുന്നത് ഈ കുടുംബമാണ്. ഈ കുടുംബത്തിലെ സുവിശേഷ മൂല്യങ്ങൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ അവിടെ നിന്നും നല്ല കുട്ടികൾ, നല്ല യുവാക്കൾ, നല്ല മാതാപിതാക്കൾ, നല്ല വൈദികർ എന്നിവരുണ്ടാകും. സഭയിൽ സന്തോഷമുണ്ടാകും. അപ്പോൾ ഇവിടെ കുടുംബത്തിന്റെ ഭദ്രത വിളിച്ചറിയിക്കുവാൻ നമ്മൾ വിളിക്കപ്പെടുക. അവിടെയാണ് ദിസ് ഇസ് ദ പ്ലേസ് വി ക്യാൻ എവഞ്ചലൈസ്, വി ക്യാൻ ഡു എവഞ്ചലൈസേഷൻ. സൺഡേ സ്കൂൾ ആണെങ്കിലും അത് സൺഡേയുടെ സ്കൂൾ അല്ല, വീട്ടിൽ ആരംഭിക്കുന്ന ആ കാറ്റക്കിസത്തിന്റെ ഒരു വ്യാഖ്യാനം മാത്രമാണ് സൺഡേ സ്കൂളിൽ ലഭിക്കുന്നത്. നമ്മളത് പറയുമല്ലോ, കുടുംബമാണ് ഗാർഹിക ദേവാലയം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളാണ് ആദ്യം ഈ വിറ്റ്നസ്സിംഗിലേക്ക് കടന്നു വരുന്നത്. അത് എവഞ്ചലൈസേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതം കൊണ്ടും കുടുംബ ജീവിതം കൊണ്ടും ഈ പ്രദേശത്ത് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങൾ വയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഉപമയില് ആ പിതാവ് രണ്ട് മക്കളോടും സെയിം കാര്യം തന്നെയാണ് പറഞ്ഞത്. മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുവാൻ പറഞ്ഞു, എന്നാലും ഒരുത്തൻ പോയി, ഒരുത്തൻ ചെയ്തില്ല, പോയില്ല. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങൾ വെച്ചിട്ടുണ്ട് ദൈവം. ഒന്ന് നീതിമാന്റെ മാർഗം, മറ്റൊന്ന് ദുഷ്ടന്റെ മാർഗം. നീതിമാന്റെ മാർഗത്തിലൂടെ ചലിച്ചാൽ നീ ഭാഗ്യവാനായിത്തീരും, നീതിമാനായിത്തീരും, ദൈവത്തിന്റെ മുമ്പിലേക്ക് വന്നെത്തും. എന്നാൽ ഈ നാശത്തിന്റെ മാർഗത്തിൽ ചലിച്ചാൽ നീ നരകത്തിലേക്ക് നടന്നു നീങ്ങും. ഒരു മനുഷ്യനെ ദൈവം നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നില്ല. ഒരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ, ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ, either you decide in favor of Jesus or against Jesus, either you decide in favor of heaven or against heaven, that is hell. നമ്മൾ തന്നെ നമ്മെ ജഡ്ജ് ചെയ്യണം. അന്ത്യവിധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം 10 കന്യകകളുടെ ഉപമ. ആ ഉപമയില് 5 പേര് വിവേകവതികളായിരുന്നു, 5 പേര് വിവേകശൂന്യകളായിരുന്നു. 5 പേര് എണ്ണ കരുതിയിരുന്നു, 5 പേര് എണ്ണ കരുതിയില്ല. മണവാളൻ വന്നപ്പോൾ വിവേകവതികളായിരുന്ന 5 പേര് എണ്ണ കരുതിയിരുന്നവര് മണവറയിലേക്ക് പ്രവേശിച്ച് മണവാളനെ സ്വീകരിച്ചു. എന്നാൽ മറ്റു 5 പേർക്ക് സാധിച്ചില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? നമുക്ക് ചിലപ്പോൾ വിചാരിച്ചേക്കാം, ഈ കന്യകമാർക്ക് അല്പം പങ്കുവെച്ചുകൂടെ, എന്നാൽ എല്ലാവർക്കും മണവാളനെ സ്വീകരിക്കാമായിരുന്നല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, ഈ പങ്കുവയ്ക്കൽ എവിടെയാണ് സാധിക്കുക? ദൈവത്തിന്റെ മുമ്പിൽ ന്യായവിധിക്കായിട്ട് പോയി നിൽക്കുമ്പോൾ അവര് പങ്കുവെക്കലില്ല. കൂടെ വരുന്നതാരാണ്? നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികളും അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവൃത്തികളുമാണ്. ദൈവം ഇവിടെ നമ്മെ വിളിക്കുന്നത് നന്മ രീതി ജീവിക്കുവാനാണ്. നമ്മൾ കൂടെ വരുന്നത് അതാണ്. സുവർണ കുർബാനയില് നല്ലൊരു ഗാനമുണ്ടല്ലോ, കുർബാനയിലല്ല ആരാധനക്രമത്തിലുള്ള ഒരു പാട്ടാണല്ലോ, നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമായിരുന്നു. ജീവിത ശൈലികളും സൽകൃത്യങ്ങൾ ചെയ്യുവാനി ആലസത കൂടാതെ സൽകൃത്യങ്ങൾ ചെയ്ത് അങ്ങനെ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ സൽപ്രവൃത്തികളുടെ നന്മ ചെയ്ത് ജീവിച്ച ജീവിതം ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിൽ ഈ നീതിമാന്റെ മാർഗം നമുക്ക് തിരഞ്ഞെടുക്കാം. ദുഷ്ടനായ മനുഷ്യൻ ദുഷ്ടത ചിന്തിക്കുന്നു,
Dusta pravartikal parayunnu, dusta pravartikal cheyyunnu cheyyunnu. Avante chintayum thettanu, avante samsaravum thettanu, avante pravartiyum thettanu. Ennal neethivanaya manushyan ദൈവത്തിന്റെ കൽപ്പനകളെക്കുറിച്ച് ചിന്തിക്കുന്നു, ദൈവത്തിന്റെ സുവിശേഷം അല്ലെങ്കിൽ സുവിശേഷ മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അതനുസരിച്ച് ജീവിക്കുന്നു, അവൻ സ്വർഗം പ്രാപിക്കുന്നു. അങ്ങനെ ഇവിടെ ഈ സമൂഹത്തിൽ നമുക്കൊരു സാക്ഷ്യം നൽകുവാൻ സാധിക്കട്ടെ. നമ്മുടെ ജീവിതം എപ്പോഴും നവീകരിക്കപ്പെട്ടതായി ഈ നീതിമാന്റെ മാർഗത്തിൽ ചലിക്കുന്ന ഒരു ജീവിതമായിട്ടും അതുപോലെ തന്നെ സാക്ഷ്യം നൽകുന്ന ഒരു ജീവിതവും ആയിത്തീരട്ടെ. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കുട്ടികളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യുവാക്കന്മാരെ, യുവതികളെ, എല്ലാവരെയും പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ഈ ഇവിടുത്തെ ഈ സഭ എന്നും വളർന്നുകൊണ്ടിരിക്കുവാനും എവഞ്ചലൈസ്ഡ് ചർച്ച് എവഞ്ചലൈസിംഗ് ചർച്ച് ആയിത്തീരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിന് നല്ലവനായ ദൈവം ധാരാളമായിട്ടുള്ള കൃപകൾ കൊണ്ട് പരിശുദ്ധാത്മ നൽവരങ്ങൾ കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ എന്ന് ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രനെയും പരിശുദ്ധരുടെ നാമത്തിൽ നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം. സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും വല്ലാതെ എത്തും ഇടവിടാതെ കലേറ്റുവാനടിയെന്നും യോഗ്യരായി തീരണവൻ സകല സ്തുതികൾക്കും അർഹനും മഹോന്നതനുമായ കർത്താവിന്റെ സ്തുതി. സൃഷ്ടികളിൽ നിന്നുള്ള സ്തുതിപ്പുകൾ അവന് ആവശ്യമില്ല, എങ്കിലും സ്വയം ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി ശ്രോപ്പന്മാർ അവനെ സ്തുതിക്കുന്നു. അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടി ക്രോധങ്ങൾ അവനെ വാഴ്ത്തുന്നു. നിർമ്മലരാകുവാൻ വേണ്ടി മാലാഭമാർ അവനെ പുകഴ്ത്തുന്നു. മഹത്വം പ്രാപിക്കുവാനായി സ്തുതിഗായകന്മാർ അവനെ മഹത്വപ്പെടുത്തുന്നു. മനുഷ്യർക്ക് ഭാവപരിഹാരം നൽകുവാൻ വേണ്ടി അവരുടെ കാഴ്ചകളും സ്തുതികളും പരിശുദ്ധനായ കൃപയോടെ സ്വീകരിക്കുന്നു. ദൈവികമായ സ്തോത്രയാഗം അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നു. മുമ്പാകെ പുണ്യ നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെ ദിവ്യവും സ്വർഗീയവുമായ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെ ധൂപമർപ്പിക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം. ചെയ്യുന്നവനും വെളിപ്പാകുന്നവനും ഞങ്ങളുടെ തന്നെ ക്ഷമിക്കുന്നവനും വിസ്മരിക്കുന്നവനുമായി നിന്നെ വിശ്വസിക്കുന്നവരുടെയും സഹോദരി സഹോദരന്മാരുടെയും നേതാക്കന്മാരുടെയും കുടുംബന്മാരുടെയും വിശുദ്ധീകരണത്തിനുള്ള അവരുടെ പാപവിനാശിനും
Kadisa,
Dearly beloved, we have lot of intentions for this prayer intentions for this Holy Eucharist. I celebrate this Holy Mass for all of you who are present here, all your families, your kids, our younger ones, and our people, beloved people who are sick for some time, and to all of you, that you may grow in God's unconditional love and protection in your life. So many people have asked us to pray for them. We remember them in this Holy Mass. This morning we promised His Grace Archbishop Carlo Maria Vigano, the Apostolic Nuncius. He told us today is his mother's death anniversary. Kindly pray for the soul. And also we remember with gratitude our beloved Tirimeni Arivanios, who came first to this country to witness the life of the Malagra Syrian Catholic Church. Our beloved Grigorios Tirimeni, or Cyril Basilios Bava Tirimeni, and all the departed prelates of our church, departed priests, religious, and our heroic leaders, the parents of our families, have gone to take eternal rest. Remember them all in this Holy Mass. Especially today, there are people who are attending this convention, those who are physically not fit, some are on the wheelchair. They deserve our prayer. Kindly remember them in a special way, that we may all enjoy God's love and protection.
Lord, you must come and guide us. സമർപ്പിക്കും. നമ്മുടെ ദൈവാനന്ദത്താലിന്റെ സ്നേഹം മൂലം പരിശുദ്ധവും ദിവ്യമായ ചുമരത്താൽ തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. ആരാധനമായി വരെ ആശീർവദിക്കണമേ. പ്രാർത്ഥനാക്കണം. സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടെ നന്നായിരിക്കുന്നതിവ്യപരിശുദ്ധമായ കുർബാനയെ ശ്രദ്ധിക്കണം. എന്തെന്നാൽ നമുക്കെല്ലാവർക്കും വേണ്ടി ജീവനുള്ള ബലി സർവത്തിന്റെയും ഉടയവനായ പിതാവായിരിക്കുന്ന രമ്യതയിലും സമാധാനത്തിലും അർപ്പിക്കപ്പെടുന്നു. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധങ്ങളുടെ സംബന്ധവും സാഹസവും എന്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരുടെയും ബോധനം വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവാം ദൈവത്തിന്റെ വലതു ഭാഗത്ത് വിജയാരംഭരാതിരിക്കുന്ന മഹോദരങ്ങളിലായിരിക്കണം. ഭയഭക്തിയോടുകൂടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. മഹാഭിമാനും പ്രധാനമാനാഭിമാനും പ്രവേന്ദ്രനും സാധന്മാരും മന്ത്രന്മാരും മഹാസന്നരുമായ അദൃശ്യനും സഭ്യാതിപരുമായ സകല സ്വർഗീയ നിരകളും ഗണങ്ങളും സ്വരവും നിർവഹിക്കുവാനാത്ത വാക്കുകളാൽ ഇടവിടാതെ വിജയകീർത്തനം ആരംഭിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചിരിക്കുന്ന മഹോന്നതനെ നമുക്കും ബോധപ്പെടുത്താം. ഹരേ
നിന്റെ ഏകപുത്രൻ സ്നേഹബോധം ഞങ്ങൾക്ക് വേണ്ടി മനുഷ്യനാരം ചെയ്തു. ഞങ്ങളെ രക്ഷിക്കുവാനായി സ്വയം പരിത്യജിച്ച് ശരീരത്തിൽ പിടയേൽക്കുകയും ചെയ്തു. ഇതാനുഭവത്തിന്റെ ആ രാത്രിയിൽ അവർ ദൃതരങ്ങളിൽ അമ്പമെടുത്ത് സ്തോത്രം ചെയ്തു. എന്റെ ശരീരമാകുന്നു. ഇത് കടങ്ങളുടെ പരിഹാരത്തിനും പാവങ്ങളുടെ മോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുന്നു. അപ്രകാരം തന്നെ അവൻ കാസായം എടുത്ത് സ്തോത്രം ചെയ്തു. ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടാറി ചെയ്തു, ഇതാ എന്റെ രക്തം. നിത്യജീവനുമായി നിങ്ങൾ എല്ലാവരും എന്റെ മരണത്തിൽ ഭാഗത്തിൽ ഞാൻ മരുന്നുകൾ എന്നാൽ വിസ്മരിക്കുമെന്നും നമ്മുടെ ഭർത്താവ് ോട് കൽപ്പിച്ചു ചെയ്തു. ഭാഗ്യമോ കർത്താവേ, ഭാഗ്യങ്ങളും കുറ്റക്കാരുമെങ്കിലും നിന്റെ ദാസനാലയങ്ങൾ രക്ഷാകരമായതിന്റെ എല്ലാ ദേവീയ വ്യാപാരങ്ങളെയും ഭയങ്കരവും മഹനീയവുമായ രണ്ടാമത്തെ വരുമിനെയും അനുസ്മരിക്കുന്നു. ഇതിനെ കുറിച്ച് പരിഭ്രമിച്ച് നടക്കിക്കൊണ്ട് ഞങ്ങൾ നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. സ്വീകരിക്കുന്ന ചെയ്യുന്നു. ഇറങ്ങി സമഗ്രമായി ഇതിനെ പരിശുദ്ധ കുർബാനയെ ആവശിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്ന സമയം എത്ര ദിവ്യവും ഭക്തജനകവും ആകുന്നു. നിങ്ങൾ ഭയത്തിലൂടെ പ്രാർത്ഥിക്കേ. ഞങ്ങളോട് കരുണ ചെയ്യണമേ. ശരീരമാക്കി പൂർത്തിയാ
നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള സകല വിശുദ്ധ പിതാക്കന്മാരെയും
Angikiri kipadamal panariyana morpanam. Avrda pranthanamku kottiyari kitte. Kritavalodhanam pranthikyanam. Kritavale visitasikadavasundhanaikyapattam. Satu visuas Namun Sudah berubah dengan sebagian mulut,
ഇതിനെ ഞങ്ങളെ വിളിച്ചടുപ്പിച്ചിരിക്കുന്നു. ദുരിതത്തിനാവേ ഞങ്ങൾ സ്തുതിക്കുന്നു, പരിശുദ്ധരുമായേ ഞങ്ങൾ വന്ദിക്കുന്നു. നിർമ്മല മനസാക്ഷിയോടും വിചാരശുദ്ധിയോടും പരമാർത്ഥതയോടും കഴിഞ്ഞുള്ള ശരീരത്തോടും കൂടെ സ്വർഗസ്ഥനും സർവാധിപതിയും പരിശുദ്ധനുമായ നിന്നെ ആത്മധൈര്യത്തോടെ വിളിച്ച് നിന്റെ രഘപുത്ര ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലുന്നു. കണ്ട മനീഷ്യിൽ എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. കരുണയർത്താവിന്റെ മുമ്പാകെ നാം തലപിടിക്കണം. രാജാവേ സർവസക്ഷിയുടെ കോവിയുടെ ചിങ്കോടും കീഴിൽ വണങ്ങുന്നു. ഇപ്പോൾ തിരുവന്താവേ തലവണഞ്ഞു നിൽക്കുന്ന നിന്റെ ശുഭാസഭയ്ക്ക് നിന്റെ അനുഗ്രഹങ്ങളെ സുതരണമേ. എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. സിദ്ധിയും മാത്രം അതും സൃഷ്ടിയല്ലാത്തതും ഉണ്മയായതും ആദിമദ്യവുമില്ലാത്തതും വന്ദിക്കത്തക്കതും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയും കരുണയും എന്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഇരിക്കുന്ന അഭിനാവിനും പുത്രനും ലോകത്തേവനുണ്ടാക്കിയ പരിശുദ്ധന ഏകപിതാവോടുകൂടെ ഉണ്ടാകുവാനിരിക്കുന്നതുമായ സകലവും പൂർത്തിയാക്കി തികക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധരുമായും നമ്മോടുകൂടെ ആയുഷ്കാലത്തിൽ
വചനത്തോടും മുറിക്കപ്പെട്ട വചനത്തോടും താങ്കളുമായ വചനത്തോടും ചേർന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവ കൃപയാകുന്നു പരിശുദ്ധ ദൈവമാതാവ്. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് വലിയ അനുഗ്രഹമാണ്, ചൂണ്ടുവലകയാണ്, ചേർന്ന് നിൽക്കുവാനുള്ള സ്നേഹത്തിന്റെ മാറിടമാണ്. അമ്മയുടെ മാധ്യസ്ഥത നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി, നമ്മുടെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി, നമ്മുടെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി നമുക്ക് പരിശുദ്ധ ദൈവമാതാവിന്റെ വലിയ മാധ്യസ്ഥം ഇപ്പോൾ പ്രാർത്ഥിക്കാം. സ്തുതിയോട് രാജമകൻ വല്ലഭാഗി രാജഭാമിനിയും വിശുദ്ധ ജീവിതത്തിന്റെ അടയാളങ്ങളെ കുറിച്ച് നാല് ദിവസങ്ങളിൽ ധ്യാന പ്രസംഗങ്ങൾ കേൾക്കുകയുണ്ടായി. വിശുദ്ധ അടയാളങ്ങൾ നമ്മുടെ വിശുദ്ധ തീർത്ഥാടനത്തിന് അനിവാര്യമാണല്ലോ. മാർത്തോമാ സ്ലീഹായാണ് വിശ്വാസത്തിന്റെ ചൈതന്യം. നമ്മുടെ കർത്താവേശുമിശിഹായുടെ തിരുവിലാവിൽ തൊട്ട് നമ്മുടെ പൂർവ്വപിതാക്കളുടെ ശിരസിലും ഹൃദയത്തിലും പ്രതിഷ്ഠിച്ചത്. ഈ പുണ്യ പിതാവിനെ, വിശ്വാസത്തിന്റെ നമ്മുടെ കാവൽ പിതാവിനെ നമുക്ക് ഓർക്കാം. സകല വിശുദ്ധന്മാരെയും ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സഭയോട് ഏറ്റവും ഹൃദയം കൊണ്ട് അടുത്ത് നിൽക്കുന്ന, നമ്മുടെ ഹൃദയങ്ങൾ ആരിലേക്ക് ചേർന്ന് നിൽക്കുന്നുവോ ആ വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ന ദൈവ മഹാപുരോഹിതനെ ഈ സമയം ഓർത്ത് പിതാവിന്റെയും മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ോരത്തിടുമീ ഹാലേലൂയ്യ
വളരമാവൻ ലബനോനിലെ കാരണങ്ങളോ അനുഗ്രഹീതമായ സാക്ഷ്യം ഈ ദേശത്ത് നൽകുവാൻ പ്രത്യേകിച്ച് നിയോഗിക്കപ്പെട്ട ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി നമ്മുടെ ഈ പ്രദേശത്തെ വൈദിക ശുശ്രൂഷയുടെ വലിയ ഒരു നേതൃത്വം നൽകുവാൻ തിരുസിംഹാസനത്തോട് അപേക്ഷിച്ച് അത് സാധനമാക്കി തന്ന നമ്മുടെ പുണ്യപിതാവായ സിറിൽ ബസീലിയോസ് ബാബാ തിരുമേനി, ഒപ്പം നമ്മുടെ മലങ്കര സഭയിലെ കാലം ചെയ്ത നമ്മുടെ എല്ലാ വന്ദ്യ പിതാക്കന്മാരെയും, ഈ അമേരിക്കയിൽ ശുശ്രൂഷിച്ചിട്ടുള്ള നമ്മുടെ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും, നമ്മുടെ സഭയിൽ നിന്ന് വാങ്ങിപ്പോയിട്ടുള്ള എല്ലാ പ്രേതരായ വൈദികരെയും, സന്യാസ ജീവിതം കൊണ്ട് നമ്മുടെ സഭയെ ബലപ്പെടുത്തിയ എല്ലാ പ്രേതരെയും, വിശ്വാസത്തിൽ നമ്മെ ഇവരോരോരുത്തരും ബലപ്പെടുത്തിയ കർത്താവിന്റെ കരുണയെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ചാത്തുംകാരന്മാരും മകിളയലിൻ നയവാന്മാരും നിന്ന വിശുദ്ധമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസന്ദാവീതിനയോർത്ത Thank you.
Oh,
Amen.